ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡി എസ് ടി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിൻസി പിച്ചു. ഞാനിന്ന് വയ്ക്കുന്നത് ഒരു ഫിഷ് കറിയാണ്. ഈ ഫിഷ് കറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഉപയോഗിക്കുന്ന മസാലയിലാണ്. 100% ഓർഗാനിക്കായി സ്വന്തം ഫാമിൽ വിളയിച്ചെടുത്ത സ്പൈസസിൽ നിന്നുമാണ് ഈ ഫിഷ് കറിയുടെ ഗ്രേവി മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായി ഫിഷ് കറി വയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗമാണ് പ്ലാന്റോൺ ഓർഗാനിക്കിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇഞ്ചി ചെരണ്ടണ്ട, വെളുത്തുള്ളി പുളിക്കണ്ട, അരയ്ക്കാനോ ഒന്നും പോകണ്ട. വെറും 3 സ്റ്റെപ്പ് കൊണ്ട് ഫിഷ് കറി റെഡിയാണ്. വെറും 15 മിനിറ്റ് മതി ഈ ഫിഷ് കറി വേകാനായിട്ട്. ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 750 ഗ്രാം ഫിഷാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു മിക്സ് ഇതിനകത്തൊഴിക്കുമ്പോൾ 750 ഗ്രാം മീൻ കറി വെക്കാനുള്ള മിക്സാണ്, ഗ്രേവി മിക്സാണ് പ്ലാന്റ് ഓൺ ഓർഗാനിക് നമുക്ക് തരുന്നത്. അതിലേക്ക് നമുക്ക് മീൻ നന്നായി അടുക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പ്ലാന്റ് ഓൺ ഓർഗാനിക്കിൻ്റെ ഫിഷ് ഗ്രേവി മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അത് 200 ഗ്രാം ഉണ്ട് ഈ മിക്സ്. അതിലേക്ക് നമുക്ക് 500 ml നോർമൽ വാട്ടർ വേണം നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി നമുക്കിത് ഗ്യാസ് ഓണാക്കി അടുപ്പിൽ വെച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊരു 5 മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം വേണം നമ്മളത് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് അടച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാനായിട്ട്. ഇതുവരെ നമ്മൾ 15 മിനിറ്റും കൊണ്ട് നമ്മളൊരു മീൻ കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നമ്മൾ മീൻ കറി ഉണ്ടാക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇത് ഒന്നും വേണ്ട. കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് നമ്മുടെ മീൻ കറി റെഡിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അത് കൂടിപ്പോയെന്നോ മഞ്ഞൾ കുറഞ്ഞു പോയെന്നോ പുളിയില്ലെന്നോ ഒന്നും പേടിക്കണ്ടെന്നേ. പ്ലാന്റോൺ ഓർഗാനിക് ഫിഷ് മസാല നമ്മുടെ കയ്യിലുള്ളപ്പോൾ എന്തിനു നമ്മൾ പേടിക്കണം? ഒന്നിച്ച് ഒരു പാക്കറ്റിൽ നമുക്ക് കിട്ടുന്നു. 100% ഓർഗാനിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ആരോഗ്യ പ്രശ്നമോ അലർജിയോ എന്നിവയൊന്നും നമുക്ക് ഉണ്ടാകുമെന്ന് പേടിക്കുകയേ വേണ്ട. അതിനവർ 100% നമുക്ക് ഉറപ്പ് തന്നെ തരുന്നുമുണ്ട്. കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ മീൻ കറി നന്നായിട്ട് പറ്റി വന്നിട്ടുണ്ട്. ഇതിനകത്ത് കറക്റ്റ് ഉപ്പും പുളിയും എല്ലാം നല്ല പാകത്തിന് മാത്രമേ ഉള്ളൂ. ഒന്നും കൂടുതലുമില്ല, ഒന്നും കുറവുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കടുക് താളിച്ച് നമുക്ക് ഒഴിക്കാം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാനിന്ന് ജസ്റ്റ് ഒന്ന് കടുക് താളിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റ് ആക്കി എടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ കറി കുറച്ചും കൂടെ വേറൊരു ലെവലിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ, നമ്മളുടെ കോക്കനട്ട് മിൽക്ക് ഉണ്ടല്ലോ, അതിലെ ആദ്യത്തെ കോക്കനട്ട് മിൽക്ക് നല്ല കട്ടിക്ക് നമുക്ക് തേങ്ങാപ്പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ മലബാർ ടേസ്റ്റിൽ നമുക്ക് ഫിഷ് കറി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നാളിന് കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ഒഴിച്ച് നമുക്കത് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. താങ്ക് യു പ്ലാന്റ് ഓൺ ഓർഗാനിക്. ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.